നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, ആയുശ്രീ ആയുർവേദ ഹോസ്പിറ്റൽ, പത്തനാപുരം. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗമാണ് ചുമ. ഒരു ദിവസം ഒരിക്കലെങ്കിലും ചുമയ്ക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. മനുഷ്യ ശരീരത്തിലെ സ്വാഭാവിക പ്രതികരണ ശേഷിയുടെ ഭാഗമായിട്ടാണ് ചുമയുണ്ടാകുന്നത്. ശ്വസന വഴിയിൽ എവിടെയെങ്കിലും പൊടികളോ സ്രവങ്ങളോ പദാർത്ഥങ്ങളോ വന്നുപെട്ടാൽ അതിനെ നീക്കം ചെയ്യുവാൻ ശരീരത്തിൻ്റെ ഒരു പ്രതികരണമാണ് ചുമ. എന്നാൽ എല്ലാ ചുമയും നിസ്സാരമായി എടുക്കേണ്ടതുമല്ല. സാധാരണയായി പൊടിയും കഫവുമാണ് ചുമയുണ്ടാക്കുന്നത്. ചുമയുണ്ടാക്കുന്ന രോഗങ്ങളെ ആയുർവേദത്തിൽ കാസരോഗങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണയായി ചുമ രണ്ട് തരമായിട്ടാണ് കാണുന്നത്. ഒന്ന് അക്യൂട്ട് കഫ്, രണ്ടാമത്തേത് ക്രോണിക് കഫ്. 3 ആഴ്ചയ്ക്കുള്ളിൽ മാറുന്ന ചുമയെ അക്യൂട്ട് കഫ് എന്നാണ് പറയുന്നത്. ജലദോഷം, മൂക്കടപ്പ് തുടങ്ങിയ അവസ്ഥകളിലൊക്കെ അക്യൂട്ട് കഫാണ് വരാറുള്ളത്. 3 മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന ചുമയെ ക്രോണിക് കഫ് എന്നാണ് പറയുന്നത്. ഇത് വളരെ ഗൗരവത്തോടെടുക്കേണ്ട കാര്യമാണ്. സാധാരണയായി ചുമ വിവിധ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കഫക്കെട്ടോടു കൂടിയ ചുമ, വരണ്ട ചുമ, രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന ചുമ, വ്യായാമത്തിനിടയിൽ ഉണ്ടാകുന്ന ചുമ, ശ്വാസമുട്ടലോടുകൂടിയ ചുമ, ശ്വസന നാളിയിൽ അസ്വസ്ഥതയോ ഇൻഫ്ലമേഷനോ ഉണ്ടാകുമ്പോഴാണ് വരണ്ട ചുമയുണ്ടാകുന്നത്. സാധാരണയായി മിക്ക ആളുകളിലും ഉണ്ടാകുന്ന കഫക്കെട്ടോടു കൂടിയ ചുമയിൽ നിന്നും അല്പം വ്യത്യസ്തമാണ് വരണ്ട ചുമ. ചുമയ്ക്കുമ്പോൾ ഇത് കഫത്തെ പുറന്തള്ളുന്നില്ല എന്നതാണ് ഇതിൻ്റെ വ്യത്യാസം. സ്വാഭാവികമായും തൊണ്ടയിലുണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകളും തരിപ്പും ബാക്ടീരിയ മൂലമോ വൈറസ് മൂലമോ ഉണ്ടാകുന്ന അണുബാധയും, ശാരീരികമായി കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാകുക, പാരിസ്ഥിതിക ഘടകങ്ങൾ മൂലം തൊണ്ടയ്ക്കും ശ്വാസകോശത്തിനും വീക്കമുണ്ടാവുക, തൊണ്ടയിൽ ചൊറിച്ചിൽ എന്നിവയൊക്കെ വരണ്ട ചുമയുടെ കാരണമാകാം. കഫക്കെട്ടും ജലദോഷവും ഒക്കെ മാറിയാലും ഏതാനും ആഴ്ചകൾ കൂടി നീണ്ടു നിൽക്കുന്നതാണ് വരണ്ട ചുമ. കുട്ടികളിലും മുതിർന്നവരിലും പലപ്പോഴും ഇത് നിയന്ത്രിക്കുവാൻ കഴിയാതെയും വരും. ശ്വാസകോശത്തിലേക്ക് വായു കടത്തിവിടുന്ന ചെറിയ നാളികളാണ് ബ്രോങ്കൈ. ബ്രോങ്കയിലെ കോശങ്ങളും ഗ്രന്ഥികളും ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളുടെ മിശ്രിതമാണ് കഫം. ആരോഗ്യമുള്ള ഒരാളിൽ ഈ കഫം ശ്വസനനാളിയിലെ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കും. എന്നാൽ ശ്വാസനാളിയിൽ കഫത്തിൻ്റെയും മറ്റ് ദ്രാവകങ്ങളുടെയും അമിതമായ സാന്നിധ്യമാണ് കഫത്തോടു കൂടിയ ചുമയ്ക്ക് കാരണം. തണുപ്പ് കാലത്തിൽ നിന്നും കടുത്ത വേനൽക്കാലത്തിലേക്ക് കടക്കുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ വരണ്ട ചുമ കൂടുതലായി കഫമുള്ള ചുമ വരെ കാണപ്പെടാറുണ്ട്. എന്നാൽ പലരും സ്വന്തമായി മെഡിക്കൽ സ്റ്റോറിൽ നിന്നുമൊക്കെ കഫ് സിറപ്പൊക്കെ വാങ്ങി കുടിക്കുകയും ചെറിയ ആശ്വാസം അവർക്ക് കിട്ടുകയും പിന്നീട് അവർ ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യാറുണ്ട്. ഇത് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്വന്തമായുള്ള ചികിത്സ മുഖേന പല കേസുകളും സെക്കൻഡറി ചെസ്റ്റ് ഇൻഫെക്ഷൻ, സെക്കൻഡറി ബ്ലഡ് ഇൻഫെക്ഷൻ, കടുത്ത ന്യൂമോണിയ, ശ്വാസമുട്ടൽ എന്നിവയൊക്കെ ഉണ്ടാക്കും. പലപ്പോഴും നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും ചെറിയൊരു എയർ സ്പേസിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മുതൽ ശ്വാസനാളത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തൊണ്ടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയ്ക്കെല്ലാം തന്നെ ചുമയായിട്ടാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണപ്പെടുന്നത്. സാധാരണ ഒരാൾക്ക് ചുമ ഏതു തരത്തിലാണെന്ന് തിരിച്ചറിയാനാകാത്ത, പലപ്പോഴും ഇൻഫെക്ഷൻ കടുത്തതിന് ശേഷം മാത്രമാണ് അത് ഒരു ഡോക്ടറിനെ കാണുന്നതും ചികിത്സ തേടാറുള്ളതുമൊക്കെ. തൊണ്ടയിലെ ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, അതുപോലെ തന്നെ ശ്വാസകോശത്തിലുണ്ടാകുന്ന ക്യാൻസർ, ആസ്മ, ക്ഷയം, അസിഡിറ്റി, വിരശല്യം, ന്യൂമോണിയ എന്നീ രോഗങ്ങളിലൊക്കെ ചുമയാണ് അതിൻ്റെ പ്രധാന ലക്ഷണമായി കാണപ്പെടാറുള്ളത്. ജനിച്ച് 2 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിൽ സ്ഥിരമായി ചുമ കാണുകയാണെങ്കിൽ ആസ്മ, ശ്വാസകോശ രോഗങ്ങൾ, ഫുഡ് അലർജി എന്നിവ കൊണ്ടൊക്കെ ആയിരിക്കും ഇതുണ്ടാകാറുള്ളത്. ഇത്തരം കുട്ടികൾക്ക് ബേക്കറി ആഹാരങ്ങൾ, ബ്രെഡ്, ബിസ്ക്കറ്റ്, എണ്ണപ്പലഹാരം, ചൈനീസ് ഫുഡ് എന്നിവ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ചില കുട്ടികളിൽ പാലും പാലുൽപ്പന്നങ്ങൾ പോലും അലർജിക്ക് കാരണമാകാറുണ്ട്. ആയുർവേദത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്കായി ദശമൂലകടുത്രയം കഷായം, ഏലകണാദി കഷായം, വാസാരിഷ്ടം, കനകാസവം, കസ്തൂരിയാദി ഗുളിക, ശ്വാസാനന്ദം ഗുളിക, കർപ്പൂരാദി ചൂർണം, താലീസപത്രാദി ചൂർണം, അഗസ്ത്യ രസായനം, ദശമൂല രസായനം, അങ്ങനെ ഒട്ടനവധി മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതിനോടൊപ്പം വ്യായാമം, കൃത്യമായ ഭക്ഷണക്രമം എന്നിവയും ശീലിക്കണം. ഇനി നമുക്ക് പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചുമയെ എളുപ്പത്തിൽ നേരിടുവാൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ശക്തമായ രോഗപ്രതിരോധ ശേഷിയാണ്. രോഗപ്രതിരോധ ശേഷിക്കായി വൈറ്റമിൻസ്, മിനറൽസ് എന്നിവ കൃത്യമായ അളവിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചീര, ബ്രൊക്കോളി, മീൻ, മുട്ട എന്നിവയെല്ലാം തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാൻ ഏറെ മികച്ചതാണ്.
ആരോഗ്യകരവും സന്തുലിതവുമായ ഭക്ഷണക്രമം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് രോഗങ്ങളെ നല്ലൊരു പരിധിവരെ പ്രതിരോധിക്കുവാൻ നമ്മെ സഹായിക്കും. ശൈത്യകാല ദിനങ്ങളിലാണ് ചുമയുടെ പ്രശ്നങ്ങൾ എല്ലാവരെയും കൂടുതലായി ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ശരീര താപനിലയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ ശരീര അണുബാധയുടെ വർധനവ് എന്നിവയൊക്കെയാണ് ഇതിൻ്റെ കാരണമാകാറുള്ളത്. ആവി പിടിക്കുന്നത് ഏതു തരം ചുമയിൽ നിന്നും പെട്ടെന്ന് ആശ്വാസം കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കും. ജലദോഷവും മൂക്കൊലിപ്പും ഉള്ളപ്പോൾ ഉപയോഗിക്കുവാൻ കഴിയുന്ന ഏറ്റവും പ്രകൃതിദത്തമായ പ്രതിരോധ മാർഗം കൂടിയാണ് ആവി പിടിക്കൽ. ആര്യവേപ്പിലയും പച്ചമഞ്ഞളും തുളസിയിലയും ചേർത്ത് ആവി പിടിക്കുന്നത് വളരെ ഫലം ചെയ്യും. അതുപോലെ തന്നെ ഇഞ്ചിപ്പുല്ലും മഞ്ഞളും ചേർത്ത് ആവി പിടിക്കുന്നതും ഫലപ്രദമാണ്. വരണ്ട ചുമയെ പ്രതിരോധിക്കുവാനായി ഇടയ്ക്കിടയ്ക്ക് ഉപ്പുവെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ഉപ്പിലടങ്ങിയിരിക്കുന്ന ധാതുക്കളെല്ലാം തന്നെ വരൾച്ചയെ പെട്ടെന്ന് കുറയ്ക്കുവാൻ ശേഷിയുള്ളവയാണ്. ഇഞ്ചിയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് ചുമയെ പ്രതിരോധിക്കുവാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും നമ്മെ സഹായിക്കും. വരണ്ട ചുമയുള്ളപ്പോൾ ഒരു കപ്പ് ചൂടുള്ള ഇഞ്ചിച്ചായ തയ്യാറാക്കി കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഇഞ്ചിയുടെ അളവ് കുറച്ചൊന്ന് കൂട്ടുന്നത് വഴി ചുമയുടെ പ്രശ്നങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ തന്നെ ആശ്വാസം കണ്ടെത്തുവാനും സഹായകരമാകും. തേനിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ചുമയ്ക്ക് കാരണമാകുന്ന ശരീരത്തിലെ അണുബാധകളെ പ്രതിരോധിക്കുവാൻ ഇത് നമ്മെ സഹായിക്കും. ദൈനംദിനമുള്ള ഭക്ഷണത്തിൽ തേൻ ചേർക്കുന്നത് ചുമ കുറയ്ക്കുവാൻ സഹായിക്കും. ചുമയുള്ളപ്പോൾ ഇഞ്ചിനീരും തേനും ചേർത്ത മിശ്രിതം കഴിക്കുന്നതും വളരെ ഫലപ്രദമായ പ്രതിവിധിയാണ്. ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് മഞ്ഞൾ. വരണ്ട ചുമയുള്ള പ്രശ്നങ്ങളെ നേരിടുവാൻ ഒരു ഗ്ലാസ് ചൂടുപാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കുടിക്കുന്നതും വളരെ ഫലപ്രദമാണ്. വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചിറ്റമൃത് നീര് വെള്ളത്തിൽ ചേർത്ത് ദിവസവും രാവിലെ കുടിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഉയർത്തും. വാതം, പിത്തം, കഫം എന്നീ 3 ദോഷങ്ങളെ സന്തുലിതമാക്കി നിർത്തുകയും ചെയ്യും. അതുപോലെ അലർജിയെ പ്രതിരോധിക്കുവാനുള്ള ഗുണങ്ങൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പുക, മലിനീകരണം, പൂമ്പൊടി എന്നിവയുടെ അലർജി മൂലമുണ്ടാക്കുന്ന ചുമ ഭേദമാക്കുവാനും ഇത് സഹായകരമാണ്. കഫത്തോടു കൂടിയ ചുമയ്ക്ക് ശമനം കിട്ടുവാൻ സഹായിക്കുന്ന ഏറ്റവും ലളിതമായ വീട്ടുമരുന്നാണ് കുരുമുളക്. 1/2 ടീസ്പൂൺ കുരുമുളക് നെയ്യിൽ ചേർത്ത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. കുരുമുളകിൻ്റെ ഉഷ്ണ സ്വഭാവം കഫം നിറയ്ക്കുന്നത് ഒഴിവാക്കുവാൻ സഹായിക്കും. മികച്ച ഫലം ലഭിക്കുന്ന ഈ മിശ്രിതം ദിവസം 2-3 തവണയെങ്കിലും കഴിക്കുക. അതുപോലെ കുരുമുളകും കൽക്കണ്ടവും ചേർത്ത് പൊടിച്ചു വെക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് അലിച്ചിറക്കുന്നതും വളരെ ഫലം ചെയ്യാറുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന ചുമയെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന മികച്ച പ്രതിവിധികളിൽ ഒന്നാണ് മാതള നാരങ്ങ. 1/2 കപ്പ് മാതള നാരങ്ങ നീരിൽ 1 നുള്ളി ഇഞ്ചി പൊടിയും കുറച്ച് തിപ്പലിപ്പൊടിയും കുറച്ച് തേനും ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് നൽകുന്നതും വളരെ ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. അലർജി ഉള്ളവർക്ക് വരണ്ട ചുമ സാധാരണമാണ്. എന്നിരുന്നാലും കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് വരണ്ട ചുമയുണ്ടെങ്കിൽ മറ്റു ലക്ഷണങ്ങളായ കടുത്ത പനി, രുചിയും ഗന്ധവും നഷ്ടപ്പെടുന്ന അവസ്ഥ, ശ്വാസതടസ്സം, ഉദരപ്രശ്നങ്ങൾ എന്നിവയുണ്ടോ എന്ന് നോക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഇവയൊന്നുമില്ലെങ്കിൽ സ്വാഭാവികമായ പ്രതിവിധികളിലൂടെ തന്നെ വരണ്ട ചുമയെ നമുക്ക് നിയന്ത്രിക്കാം. ഈ പ്രതിവിധികൾ ഉപയോഗിച്ചിട്ടും നിങ്ങളുടെ ചുമ കുറഞ്ഞില്ലെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. ഒരു പക്ഷേ മറ്റേതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചനയായിരിക്കാം അത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ കണ്ട് അത്യാവശ്യമായ പരിശോധനകൾ നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ അറിവ് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി. സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും അറിയിക്കുക.